വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തനി നാടൻ രീതിയിൽ എങ്ങനെ കൊതുകിനെ തുരത്താം എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്തു. ചിലവരതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കിണർ അങ്ങനെയുള്ള ഇതിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നതിലൊക്കെ കൂത്താടി മുട്ടയിട്ട് പെരുന്നത്, കൊതുക് മുട്ടയിട്ട് പെരുന്നത് എങ്ങനെ നാടൻ രീതിയിൽ നമുക്ക് തടയാം എന്നുള്ളത്, അതിന് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ് പറയുന്നത്. മിക്കവർക്കും അറിയാമായിരിക്കും, അതിന് വേണ്ടിയിട്ട് നമ്മൾ തനി നാടൻ രീതിയിൽ വലിയ ചിലവുകളൊന്നും വരാത്ത രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒറ്റ വിഷയമേ ഉള്ളൂ. സംഭവം എന്ന് പറയുന്നത്, ഒന്നോ രണ്ട് ഗപ്പി വില പറഞ്ഞ് ഒന്നോ രണ്ട് ഗപ്പി വാങ്ങിച്ച് അതിലോട്ടിടുക, കിണറ്റിലിടുക. മാക്സിമം നിങ്ങൾ ഈ ഗപ്പി വാങ്ങിച്ചിടുമ്പോൾ മെയിലും ഫീമെയിലും ആയിട്ടിടാതെ രണ്ട് മെയില് രണ്ട് ഫീമെയില് അങ്ങനെ ആയെങ്കിലും ഒറ്റ മെത്തേഡ് ഇടുക. ഇല്ലെങ്കിൽ ഗപ്പിയൊക്കെ മുട്ടയിട്ട് പെരുകി കിണർ വൃത്തിയിടാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ട് മെയില് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഈ കൂത്താടി പെരുകുന്നത് തടയാൻ നമുക്ക് മാക്സിമം പറ്റും. പിന്നീട് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ മഴ സമയത്ത് കൊതുക് മുട്ടയിട്ട് പെരുകുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്, സേഫ്റ്റി ടാങ്കിലെ എയർ പോകാൻ വേണ്ടിയിട്ടുള്ള ബാക്കിലുള്ളൊരു പൈപ്പാണ്. അവിടെ മാക്സിമം കൊതുക് മുട്ടയിട്ട് പെരുകുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിങ്ങൾ വല വച്ച് ചുറ്റി കിണറ്റിലിടുന്ന വല ചുറ്റി കൊതുകിന് അതിൽ പോകാൻ പറ്റാത്ത രീതിയിൽ അടച്ചു വയ്ക്കുക. എങ്കിൽ കൊതുക് മുട്ടയിട്ട് പെരുകുന്നത് മാക്സിമം തടയാൻ പറ്റും. ഈ തനി നാടൻ രീതി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.